ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആര്യാസ് ലേണിംഗ്. ഇന്ന് നമ്മുടെ ടൈപ്പ്റൈറ്ററിൻ്റെ 13ാമത്തെ ക്ലാസ്സാണ്. ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് സെഗ്മെൻറ്റ്, ടൈപ്പ് ബാസ്ക്കറ്റ്, ടൈപ്പ് ബാസ് ഇത്രയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് സെഗ്മെൻറ്റ് നോക്കാം. ടൈപ്പ് ഗൈഡിൻ്റെ താഴ്ഭാഗത്തായുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള പ്ലേറ്റാണ് സെഗ്മെൻറ്റ്. ടൈപ്പ് ഗൈഡിൻ്റെ താഴ്ഭാഗത്തായുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള പ്ലേറ്റാണ് സെഗ്മെൻറ്റ്. ടൈപ്പ് ഗൈഡൊക്കെ നമ്മൾ വഴിയെ പഠിച്ച് വരും. ഓക്കെ, ഇതിൻ്റെ ഷേപ്പ് എന്താണ്? സെമി സർക്കുലാർ വിത്ത് സ്ലോട്ട്സ് ആണ്. സെഗ്മെൻറ്റിൻ്റെ ഷേപ്പ് എന്താണ്? സെമി സർക്കുലാർ വിത്ത് സ്ലോട്ട്സ് ആണ്. എത്ര ടൈപ്പ് ബാറുകളുണ്ടോ അത്രയും സ്ലോട്ട്സ് സെഗ്മെൻറ്റിൽ ഉണ്ടാകും. ടൈപ്പ് ബാർ നമ്മൾ നെക്സ്റ്റ് പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എത്ര ടൈപ്പ് ബാറുകളുണ്ടോ അത്രയും സ്ലോട്ട്സ് എവിടെ ഉണ്ടാകും? സെഗ്മെൻറ്റിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പല കമ്പനികളുടെ പറഞ്ഞില്ലേ ടൈപ്പ് റൈറ്റർ. അപ്പോൾ ഹാൽഡ ടൈപ്പ് റൈറ്ററിലാണെന്നുണ്ടെങ്കിൽ 44 സ്ലോട്ട്സ് ഉണ്ടാകും. ഓക്കെ, അതുപോലെ ഫാസിറ്റ്, ഗോദ്രേജ് ഇതിലൊക്കെ ആണെങ്കിൽ 46 സ്ലോട്ട്സ് ഉണ്ടാകും. അപ്പോൾ എത്ര സ്ലോട്ട് ഉണ്ടോ അത്രയും ടൈപ്പ് ബാർ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ടൈപ്പ് ഗൈഡിൻ്റെ താഴ്ഭാഗത്തായുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള പ്ലേറ്റാണ് സെഗ്മെൻറ്റ്. സെഗ്മെൻറ്റിൻ്റെ ഷേപ്പ് എന്താണ്? സെമി സർക്കുലാർ വിത്ത് സ്ലോട്ട്സ്. എത്ര ടൈപ്പ് ബാറുകളുണ്ടോ അത്രയും സ്ലോട്ട്സ് സെഗ്മെൻറ്റിൽ ഉണ്ടാകും. ഹാൽഡയിലാണെങ്കിൽ 44 സ്ലോട്ട്സും ഫാസിറ്റ്, ഗോദ്രേജിലൊക്കെ ആണെങ്കിൽ 46 സ്ലോട്ട്സും ഉണ്ടാകും. ഓരോ ടൈപ്പ് ബാറും ഫൽക്രം വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ ടൈപ്പ് ബാറിനെയും സെഗ്മെൻറ്റിനെയും തമ്മിൽ എന്ത് കണക്ട് ചെയ്യും? ഫൽക്രം വയർ എന്ന് പറഞ്ഞിട്ടൊരു വയറുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ടൈപ്പ് ബാറിനെയും സെഗ്മെൻറ്റിനെയും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഓരോ ടൈപ്പ് ബാറും അതിൻ്റെ സെഗ്മെൻറ്റിലുള്ള സ്ലോട്ടിൽ കൂടി ചലിക്കുന്നു. ഓരോ ടൈപ്പ് ബാറും അതിൻ്റെ സെഗ്മെൻറ്റിലുള്ള സ്ലോട്ടിൽ കൂടി ചലിക്കുന്നു എന്ന് വെച്ചാൽ ഓരോ ടൈപ്പ് ബാറിലും നമ്മൾ 2 ക്യാരക്ടർ വീതമുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്ലോട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ ടൈപ്പ് ബാർ എടുക്കുമ്പോഴും അത് അതിൻ്റെ സ്ലോട്ടിൽ കൂടി മാത്രമേ ചലിക്കുള്ളൂ. അതാണ് പറഞ്ഞത്. ഓക്കെ, ഇനി ഈ ഫൽക്രം വയേഴ്സ് ആർ ക്ലോസ്ലി കണക്റ്റഡ് വിത്ത് ബഫർ സ്പ്രിങ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ടൈപ്പ് ബാറും സെഗ്മെൻറ്റും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത് ഫൽക്രം വയർ എന്നുള്ളൊരു വയർ വെച്ചിട്ടാണ്. ഈ ഫൽക്രം വയർ എവിടെയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്? ബഫർ സ്പ്രിങ്ങുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. ഫൽക്രം വയേഴ്സ് ആർ ക്ലോസ്ലി കണക്റ്റഡ് വിത്ത് ബഫർ സ്പ്രിങ്. ഓക്കെ, ഈ ഫൽക്രം വയറിനെ നമുക്ക് എന്തെന്നും പറയാം? സെഗ്മെൻറ്റ് വയേഴ്സ് എന്നും പറയാം. ഫൽക്രം വയേഴ്സ് ആർ ആൾസോ കാൾഡ് സെഗ്മെൻറ്റ് വയേഴ്സ്. ഓക്കെ, സെഗ്മെൻറ്റ് ഈസ് ഫിക്സഡ് എബോവ് ദ ടൈപ്പ് ബാസ്ക്കറ്റ്. അപ്പോൾ സെഗ്മെൻറ്റ് എവിടെയാണ്? ടൈപ്പ് ബാസ്ക്കറ്റിൻ്റെ മുകളിലായിട്ടാണ്. സെഗ്മെൻറ്റ് ഷുഡ് നോട്ട് ബി ഓയിൽഡ്. സെഗ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ട? ഓയിൽ ചെയ്യേണ്ട. സെഗ്മെൻറ്റ് ഓയിൽ ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഇഫ് ദ സെഗ്മെൻറ്റ് സ്ലോട്ട്സ് ആർ ഫിൽഡ് വിത്ത് ഡേർട്ട്, റബ്ബർ ആർട്ടിക്കിൾസ് എക്സെട്ര. അപ്പോൾ നമ്മുടെ ഈ സെഗ്മെൻറ്റിലെ സ്ലോട്ട്സുകളിൽ പൊടിയും ചെറിയ അഴുക്കും റബ്ബർ ആർട്ടിക്കിൾസും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യാം? ഫില്ലായി പോവാം. ഓക്കെ, അത് നിറഞ്ഞു പോവാം. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ യഥാർത്ഥ പൊസിഷൻ നമുക്ക് കിട്ടില്ല. ഓക്കെ, അതിൻ്റെ റിസൾട്ടായിട്ട് എന്തുണ്ടാവും? ജാമിങ് ഉണ്ടാവും. ഓക്കെ, ഇഫ് ദ സെഗ്മെൻറ്റ് സ്ലോട്ട്സ് ആർ ഫിൽഡ് വിത്ത് ഡേർട്ട്, റബ്ബർ ആർട്ടിക്കിൾസ് etc. The type bars do not resume their original positions and will result in jamming. Okay, segment slots must be cleaned only with petrol. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സെഗ്മെൻറ്റിനെ എന്ത് ചെയ്യണം? നമ്മൾ ഓയിൽ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യണം? നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് എന്ത് വെച്ച് ക്ലീൻ ചെയ്യണം? പെട്രോൾ വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. ഓക്കെ, ഓയിൽ ചെയ്യേണ്ട, പകരം നമ്മൾ പെട്രോൾ വെച്ച് എന്ത് ചെയ്യണം? ഉറപ്പായിട്ട് എന്ത് ചെയ്തിരിക്കണം? ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നേരത്തെ പറഞ്ഞതുപോലെ ഡേർട്ടും റബ്ബർ ആർട്ടിക്കിൾസും ഒക്കെ എന്ത് ചെയ്യും? ഫില്ലായി പോവും. അപ്പോൾ അത് അതിൻ്റെ യഥാർത്ഥ പൊസിഷൻ കിട്ടില്ല. ഫലമായിട്ട് എന്തുണ്ടാവും? ജാമിങ് ഉണ്ടാവും. ഓക്കെ, ടൈപ്പ് ഗൈഡ് ഈസ് ഫിറ്റഡ് ഓൺ ദ ടോപ്പ് ഓഫ് ദ സെഗ്മെൻറ്റ്. നമ്മൾ പറഞ്ഞ ടൈപ്പ് ഗൈഡ് എവിടെയാണ്? സെഗ്മെൻറ്റിൻ്റെ ടോപ്പിലായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതിലിപ്പോൾ എല്ലാ പാർട്ടുകളും തമ്മിൽ കണക്റ്റാണ്. അപ്പോൾ നമ്മൾ ഒന്ന് പറയുമ്പോൾ അടുത്ത പാർട്ട് നമ്മൾ മുമ്പ് പഠിച്ച പാർട്ടും പറയും, ഇനി പഠിക്കാൻ പോകുന്ന പാർട്ടും പറയും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ടൈപ്പ് ഗൈഡിൻ്റെ താഴ്ഭാഗത്തായുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള പ്ലേറ്റാണ് സെഗ്മെൻറ്റ്. സെഗ്മെൻറ്റിൻ്റെ ഷേപ്പ് എന്താണെന്ന് പറഞ്ഞു? സെമി സർക്കുലാർ വിത്ത് സ്ലോട്ട്സ്. എത്ര ടൈപ്പ് ബാറുകളുണ്ടോ അത്രയും സ്ലോട്ട്സ് സെഗ്മെൻറ്റിൽ ഉണ്ടാകും. ഹാൽഡയിലാണെങ്കിൽ എത്ര എണ്ണം പറഞ്ഞു? 44. ഫാസിറ്റിലും ഗോദ്രേജിലും ആണെങ്കിലോ 46. ഓരോ ടൈപ്പ് ബാറും ഫൽക്രം വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ കണക്ട് ചെയ്തിരിക്കും. ഓരോ ടൈപ്പ് ബാറും അതിൻ്റെ സെഗ്മെൻറ്റിലുള്ള സ്ലോട്ടിൽ കൂടി ചലിക്കുന്നു.
ഇനി ഫൾക്രം വയേഴ്സ് എവിടെയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു? ബഫർ സ്പ്രിങ്ങുമായി. ഫൾക്രം വയേഴ്സ് ആർ ക്ലോസ്ലി കണക്റ്റഡ് വിത്ത് ബഫർ സ്പ്രിങ്. ഫൾക്രം വയേഴ്സ് ആർ ആൾസോ കാൾഡ് സെഗ്മെൻറ്റ് വയേഴ്സ്. നമ്മൾ ഈ പറഞ്ഞ ഫൾക്രം വയർ എന്താണ് സെഗ്മെൻറ്റ് വയേഴ്സ് തന്നെയാണ്. ഓക്കെ, സെഗ്മെൻറ്റ് ഈസ് ഫിക്സഡ് എബോവ് ദ ടൈപ്പ് ബാസ്ക്കറ്റ്. ഓക്കെ, സെഗ്മെൻറ്റ് ഷുഡ് നോട്ട് ബി ഓയിൽഡ്. If the segment slots are filled with dirt, rubber articles, etc., the type bars do not resume their original positions and will result in jamming. Segment slots must be cleaned only with petrol. Type guide is fitted on top of the segment. Okay, അപ്പോൾ സെഗ്മെൻറ്റ് മനസ്സിലായല്ലോ. അപ്പോൾ നെക്സ്റ്റ് ടൈപ്പ് ബാസ്ക്കറ്റ്. ഓക്കെ, ടൈപ്പ് ബാസ്ക്കറ്റ് ഈസ് ദ റെസ്റ്റിംഗ് പ്ലേസ് ഫോർ ആൾ ടൈപ്പ് ബാർസ്. ടൈപ്പ് ബാറുകൾ റെസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? ടൈപ്പ് ബാസ്ക്കറ്റിലാണ്. ടൈപ്പ് ബാസ്ക്കറ്റിൻ്റെ ഷേപ്പ് സെമി സർക്കുലർ ആണ്. ഓക്കെ, സെമി സർക്കുലർ ആണ്. വെൻ ദ ഷിഫ്റ്റ് കീ ഓർ ലോക്ക്, അതായത് ഷിഫ്റ്റ് ലോക്ക് ഈസ് പ്രസ്ഡ് ദ ടൈപ്പ് ബാസ്ക്കറ്റ് ലോവർ ഡൗൺ ടു റിസീവ് അപ്പർ കേസ് ക്യാരക്ടർ. എന്താണ്? വെൻ ദ ഷിഫ്റ്റ് കീ ഓർ ഷിഫ്റ്റ് ലോക്ക്, നമ്മൾ ഷിഫ്റ്റ് കീയോ ഷിഫ്റ്റ് ലോക്ക് കീയോ പ്രസ് ചെയ്യുന്ന സമയത്ത് ടൈപ്പ് ബാസ്ക്കറ്റ് എന്ത് ചെയ്യും? താഴേക്ക് പോവും. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പർ കേസ് ക്യാരക്ടേഴ്സ് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈപ്പ് ബാറിൽ അതൊന്ന് പറയാം. അപ്പോൾ ഇതൊന്നുകൂടി നോക്കാം. ടൈപ്പ് ബാസ്ക്കറ്റ് ഈസ് ദ റെസ്റ്റിംഗ് പ്ലേസ് ഫോർ ആൾ ടൈപ്പ് ബാർസ്. ഷേപ്പ് സെമി സർക്കുലർ ആണ്. വെൻ ദ ഷിഫ്റ്റ് കീ ഓർ ഷിഫ്റ്റ് ലോക്ക് കീ ഈസ് പ്രസ്ഡ് ടൈപ്പ് ബാസ്ക്കറ്റ് ലോവർ ഡൗൺ ടു റിസീവ് അപ്പർ കേസ് ക്യാരക്ടർ. ഓക്കെ, നെക്സ്റ്റ് ടൈപ്പ് ബാർ. നമ്മൾ രണ്ടിലും പറഞ്ഞു അല്ലേ, സെഗ്മെൻറ്റിലും പറഞ്ഞു ടൈപ്പ് ബാസ്ക്കറ്റിലും പറഞ്ഞു. എന്താണ് ടൈപ്പ് ബാർ? ഓക്കെ, ഈച്ച് ടൈപ്പ് ബാർ റെപ്രസെൻറ്റ് 2 ക്യാരക്ടേഴ്സ്. ഓക്കെ, അപ്പോൾ ഓരോ ടൈപ്പ് ബാറിലും എന്താണ്? 2 ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് അല്ലേ. രണ്ട് ക്യാരക്ടറുകൾ സോൾവ് ചെയ്തിരിക്കുന്ന ഒരു ഇരുമ്പ് റോഡിനെ ടൈപ്പ് ബാർ എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം അല്ലേ, നമ്മുടെ ടൈപ്പ് ബാറിൽ 2 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കും. അതിപ്പോൾ എ മുതൽ ഇസഡ് വരെയൊക്കെ എന്താണ്? നമുക്ക് ഇംഗ്ലീഷിൽ എ മുതൽ ഇസഡ് വരെയാണെങ്കിൽ എന്താണ്? ക്യാപിറ്റലും സ്മോളും കാണും. അല്ലാതെ ആണെങ്കിൽ എന്താണ്? ചിഹ്നങ്ങളും നമ്പേഴ്സും എല്ലാം മാറി മാറി കൊടുത്തിരിക്കും. ഓക്കെ, ടൈപ്പ് ബാറിനെ സെഗ്മെൻറ്റ് വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ സെഗ്മെൻറ്റിൽ അത് പറഞ്ഞായിരുന്നു. ടൈപ്പ് ബാറിനെ സെഗ്മെൻറ്റ് വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. നമ്മൾ സെഗ്മെൻറ്റ് വയറിന് വേറൊരു പേര് പറഞ്ഞായിരുന്നു. അതെന്താണ്? അത് ഫൾക്രം വയർ എന്നാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഷേപ്പ് എന്താണ്? സെമി സർക്കുലർ ഷേപ്പിൽ ടൈപ്പ് ബാറുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ടൈപ്പ് ബാസ്ക്കറ്റ് സെമി സർക്കുലർ എന്ന് പറഞ്ഞു. സെഗ്മെൻറ്റ് ഇരിക്കുന്നത് എന്താണ്? സെമി സർക്കുലർ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനുള്ളിലാണ് എന്തിരിക്കുന്നത്? നമ്മുടെ ടൈപ്പ് ബാറുകൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിലായിട്ട് എന്താണ്? സെഗ്മെൻറ്റ് വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ 2 ക്യാരക്ടറുകൾ സോൾവ് ചെയ്തിരിക്കുന്ന ഒരു ഇരുമ്പ് റോഡിനെയാണ് ടൈപ്പ് ബാർ എന്ന് പറയുന്നത്. ടൈപ്പ് ബാറിനെ സെഗ്മെൻറ്റ് വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. സെമി സർക്കുലർ ഷേപ്പിൽ ടൈപ്പ് ബാറുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ടൈപ്പ് ബാർ കുഷൻ പ്രിവെൻറ്റ്സ് ഇഞ്ചുറി ടു ദി ടൈപ്പ് ബാർസ്. ഓക്കെ, ടൈപ്പ് ബാറുകൾക്ക് ഇഞ്ചുറി സംഭവിക്കാതെ നോക്കുന്നത് എന്താണ്? ടൈപ്പ് ബാർ കുഷനാണ്. ഓക്കെ, അപ്പോൾ ടൈപ്പ് ബാർ ഒന്നുകൂടി നോക്കാം. ഈച്ച് ടൈപ്പ് ബാർ റെപ്രസെൻറ്റ് 2 ക്യാരക്ടേഴ്സ്. 2 ക്യാരക്ടറുകൾ സോൾവ് ചെയ്തിരിക്കുന്ന ഒരു ഇരുമ്പ് റോഡിനെ ടൈപ്പ് ബാർ എന്ന് പറയുന്നു. ടൈപ്പ് ബാറിനെ സെഗ്മെൻറ്റ് വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഷേപ്പ് എന്താണ്? സെമി സർക്കുലർ ഷേപ്പിൽ ടൈപ്പ് ബാറുകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ടൈപ്പ് ബാർ കുഷൻ പ്രിവെൻറ്റ്സ് ഇഞ്ചുറി ടു ദി ടൈപ്പ് ബാർസ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് 3 പോർഷൻ പറഞ്ഞിട്ടുണ്ട്. സെഗ്മെൻറ്റ്, ടൈപ്പ് ബാസ്ക്കറ്റ്, ടൈപ്പ് ബാർസ്. ഓക്കെ, ജസ്റ്റ് ഒന്നുകൂടി ഓടിച്ച് പറയാം. എല്ലാവരും ഓർമ്മ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ടൈപ്പ് ഗൈഡിൻ്റെ താഴ്ഭാഗത്തായുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള പ്ലേറ്റ് എന്താണ്? അത് സെഗ്മെൻ്റ് ആണ്. സെഗ്മെൻറ്റിൻ്റെ ഷേപ്പ് എന്താണ്? സെമി സർക്കുലർ ആണ്. എത്ര ടൈപ്പ് ബാറുകളുണ്ടോ അത്രയും സ്ലോട്ട് എവിടെ ഉണ്ടാകും? സെഗ്മെൻറ്റിൽ ഉണ്ടാകും. ഹാൽഡയിൽ എത്രയുണ്ടാകും? 44 സ്ലോട്ട് ഉണ്ടാകും. ഫാസിറ്റിലും ഗോദ്രേജിലും 46 സ്ലോട്ട്സ്. ഓരോ ടൈപ്പ് ബാറും ഫൾക്രം വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ കണക്ട് ചെയ്തിരിക്കും. ഓരോ ടൈപ്പ് ബാറും അതിൻ്റെ സെഗ്മെൻറ്റിലുള്ള സ്ലോട്ടിൽ കൂടിയാണ് ചലിക്കുന്നത്. ഫൾക്രം വയേഴ്സ് ആർ ക്ലോസ്ലി കണക്റ്റഡ് വിത്ത് ബഫർ സ്പ്രിംഗ്. ഫൾക്രം വയേഴ്സ് ആർ ആൾസോ കാൾഡ് സെഗ്മെൻറ്റ് വയേഴ്സ്. സെഗ്മെൻറ്റ് ഈസ് ഫിക്സഡ് എബോവ് ദ ടൈപ്പ് ബാസ്ക്കറ്റ്. സെഗ്മെൻറ്റ് ഷുഡ് നോട്ട് ബി ഓയിൽഡ്. എന്താ ചെയ്യാൻ പാടുള്ളൂ? നമ്മൾ ക്ലീൻ ചെയ്യണം അല്ലേ. If the segment slots are filled with dirt, rubber articles, etc., the type bars do not resume their original positions and will result in jamming. Segment slots must be cleaned only with petrol. Type guide is fixed
ഫിറ്റഡ് ഓൺ ടോപ്പ് ഓഫ് ദി സെഗ്മെൻറ്റ്. ഓക്കെ, നെക്സ്റ്റ് പറഞ്ഞത് ടൈപ്പ് ബാസ്ക്കറ്റ് ആണ്. ടൈപ്പ് ബാസ്ക്കറ്റ് ഈസ് ദ റെസ്റ്റിംഗ് പ്ലേസ് ഫോർ ആൾ ടൈപ്പ് ബാസ്. ഷേപ്പ് എന്താണ്? സെമി സർക്കുലർ തന്നെയാണ്. വെൻ ദ ഷിഫ്റ്റ് കീ ഓർ ഷിഫ്റ്റ് ലോക്ക് ഈസ് പ്രസ്ഡ് ദ ടൈപ്പ് ബാസ്ക്കറ്റ് എങ്ങോട്ടേക്ക് പോകും? ലോവർ ഡൗൺ ടു റിസീവ് അപ്പർ കേസ് ക്യാരക്ടർ. ടൈപ്പ് ബാർസ് എന്താന്ന് പറഞ്ഞു? ഈച്ച് ടൈപ്പ് ബാർ റെപ്രസെൻറ്റ് 2 ക്യാരക്ടേഴ്സ്. 2 ക്യാരക്ടറുകൾ സോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഇരുമ്പ് റോഡിനെ ടൈപ്പ് ബാർ എന്ന് പറയുന്നു. ടൈപ്പ് ബാറിനെ സെഗ്മെൻറ്റ് വയർ ഉപയോഗിച്ച് സെഗ്മെൻറ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഷേപ്പ് എന്താണ്? സെമി സർക്കുലർ ഷേപ്പിൽ ടൈപ്പ് ബാറുകൾ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞത്? ടൈപ്പ് ബാർ കുഷൻ പ്രിവെൻറ്റ്സ് ഇഞ്ചുറി ടു ദി ടൈപ്പ് ബാർസ്. ഓക്കെ, അപ്പോൾ നമ്മൾ 3 പോർഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, താങ്ക് യു.